Hi guys, welcome back to this vlog. Welcome to RC vlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കണത്. ഞാൻ ആദ്യം ചെയ്തൊരു വീഡിയോ ആണ് കുറേ നാൾ മുമ്പ്. ആ വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് കോപ്പിറൈറ്റ് അടിച്ച് ഡിലീറ്റ് ആയി പോയി. അപ്പോൾ ആ വണ്ടി നമ്മുടെ കയ്യിൽ വീണ്ടും തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മുടെ ട്രാക്സസ് ബ്രാൻഡിൻ്റെ UDR എന്ന് പറഞ്ഞ അൾട്ടിമേറ്റ് ഡെസേർട്ട് കിങ് ആണ് സാധനം. അതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ് ട്ടാ. ട്രാക്സസ് ബ്രാൻഡിന്റെ അൾട്ടിമേറ്റ് ഡെസേർട്ട് റേസർ ആണ് ഈ കാണുന്ന വണ്ടി. വേറെ ലെവൽ ഐറ്റമാണ്. നമ്മുടെ ബാഹാറൊക്കെ പോലെ സെയിം സെറ്റപ്പ് ആണ് ഇതിനകത്ത് വരുന്നത്. ഈ ഡക്കാർ റാലിക്കൊക്കെ ഉപയോഗിക്കുന്ന വണ്ടി സെയിം ആണ്. ഞാൻ ഇതിനു മുമ്പ് കുറെ നാൾ മുമ്പ് ഈ വണ്ടിയുടെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ ഇട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കോപ്പിറൈറ്റ് അടിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടി നമുക്ക് ഈ വണ്ടിയുടെ അൺബോക്സിങ് ചെയ്യാന്ന് ഓർത്തിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഓടിച്ച വണ്ടിയാണ്, ജസ്റ്റ് ഒന്ന് ഓടിച്ച വണ്ടിയാണ്. ഇത് ഞാൻ എടുത്തിട്ട് നമ്മുടെ ഫ്രണ്ടിൽ കൊടുത്തിരുന്നു. പുള്ളി എന്നിട്ട് നമുക്ക് ഇപ്പൊ റിട്ടേൺ തന്നേക്കണതാണ്. ഇപ്പൊ ഇനി ഇതിന്റെ റണ്ണിങ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പൊ ഓക്കെ, മുതല് സാധനം ഉണ്ടോ? മുതല് ഇതാണ്ട് നമ്മുടെ സാധനം. മുതല് അതായത് 50 mph സ്പീഡ് 4-wheel ഡ്രൈവ് ട്രക്കാണ്. അടിപൊളി സാധനം കേട്ടോ. പ്രോ സ്കെയിലാണ്, നല്ല ലുക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു റാപ്പിറ്ററിൻ്റെ ഒരു ബോഡി സ്ട്രക്ചറാണ് ഇതിനുള്ളത്. റാപ്പിറ്റർ തന്നെയാണ് വണ്ടി ശരിക്കും പറഞ്ഞാൽ. ഇതിന് റോൾ കേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിൽ വന്നേക്കുന്നത് സോൾഡ് ആക്സിലാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫുൾ ഫങ്ഷൻ ട്യൂബ് ചേസസ് ആണ് വന്നേക്കുന്നത്. നല്ല സ്റ്റെബിലിറ്റി, നല്ല കൺട്രോളും ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഡ്രൈവ് ഷാഫ്റ്റാണ്. സെൻട്രൽ ഡിഫറൻഷ്യലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് GTR അലൂമിനിയം ഷോക്സ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ 6S വണ്ടിയാണ് കേട്ടോ. ഇലക്ട്രോണിക് സ്പീഡ് കൺട്രോൾ ഉണ്ട്, ഡീറ്റെയിലിംഗ് ഉണ്ട്, പക്ക ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ വണ്ടി. അതുകൊണ്ട് തന്നെ ലോങ് ട്രാവൽ സസ്പെൻഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ 4 ലിങ്ക് സോളിഡ് ആക്സിലാണ്. അതായത് ബാക്കിൽ ആക്സിൽ സോളിഡാണ് വന്നേക്കണത്. പിന്നെ 2 സ്കെയിൽ സൈസ് ടയറുകൾ, ഉപയോഗിക്കാൻ പറ്റുന്ന 2 ടയറുകളുണ്ട്. നമുക്ക് വണ്ടിയുടെ വിശുദ്ധമായ കാര്യങ്ങളിലേക്ക് കിടക്കാം. 4-wheel ഡ്രൈവ് ആണ്, പ്രോ സ്കെയിലാണ്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ള വണ്ടിയാണ്. നല്ല ഇതിന് നല്ല ആരാധകരുള്ള ടീമുണ്ട്. ഇത് BF കുട്രിച്ചിൻ്റെ ടയറൊക്കെയാണ് വന്നേക്കുന്നത്. നമ്മുടെ സെയിം ബഹാറ സെറ്റപ്പിലാണ് വണ്ടി വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ലീവ് ചെയ്യാം. ഇതിപ്പോൾ പാക്കറ്റിലേക്ക് വെച്ചേക്കുന്നുള്ളൂ. ഇതാണ് റിമോട്ട്. നമ്മുടെ സെയിം ട്രാക്സസിൻ്റെ റിമോട്ടാണ്. 4 ബാറ്ററിയാണ് ഇതിനകത്ത് ഇടുന്നത്. അതൊക്കെയാണ് ഇതിനകത്ത് വന്നേക്കണത്. ഓക്കെ, പ്രോഗ്രാമബിളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് റിമോട്ട്. ഇനി വണ്ടി ഇരിക്കുന്നത് അടിപൊളി സാധനമാണ് കേട്ടോ. ഓ പൊളി. നമുക്ക് ചെക്ക് നോക്കാം. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം മോനെ. വേറെ ലെവൽ സാധനമാണ്. ഓ, സസ്പെൻഷൻ ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത വണ്ടിയുടെ. അടിപൊളി നൈസ് സസ്പെൻഷൻ. ഓ പോളി. ഇതിനകത്ത് ബുക്ക്ലെറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സാധനം കോമൺ ആയിട്ടുള്ള സാധനങ്ങളാണ് വന്നേക്കുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ കുറച്ച് ടൂൾസ് ഉണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ടൂൾസും വന്നിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് വണ്ടി ചെയ്യട്ടെ. അപ്പോൾ വണ്ടി ഇതാണ്ട് കാശ്, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. വേറെ ലെവൽ ഐറ്റം കേട്ടോ. വണ്ടി വേറെ മാരക ലുക്കാണ്. ടയറൊക്കെ BF കുട്രിച്ചിൻ്റെ ടയറാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് വണ്ടി കാണാൻ. വണ്ടി ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി ഓടിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒരു പോറലോ ഒരു ഇല്ല വണ്ടിക്ക്. നല്ല പെർഫെക്റ്റായിട്ട് നോക്കിയ വണ്ടിയാണ്. ഇത്ര നാളായിട്ടും പുള്ളി അങ്ങനെ ഓടിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ബാക്കിൽ ആക്സിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വർക്കിംഗ് ആണ്. ഡ്രൈവ് ഷാഫ്റ്റ്, ആക്സിലല്ല, ഇത് ഡ്രൈവ് ഷാഫ്റ്റ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട്. ഇത് നമ്മുടെ ഈ ക്യാനാണ്, മറ്റേ ഓയിൽ ക്യാനില്ലേ, അതുകൊണ്ട് തന്നെ ഫയർ ഇത്. പിന്നെ ഈ ഷോക്കിൻ്റെ എന്തോ സെറ്റപ്പ് കാര്യങ്ങൾ, റേഡിയേറ്റർ ഫാൻ. അതുകൊണ്ട് തന്നെ 2 ടയർ, BF കുട്രിച്ചിൻ്റെ ടയർ. അതുകൊണ്ട് തന്നെ ലിങ്ക്, സസ്പെൻഷൻ ലിങ്ക്. വണ്ടിയുടെ ഏറ്റവും വലിയൊരു രസം എന്ന് പറയുന്നത് ഇതാണ്. വണ്ടി ഭയങ്കരമായിട്ട് ഇരിക്കുന്നത്, ഇത്രയും ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിലിംഗ് ഉണ്ട്, പക്ക ഡീറ്റെയിലിംഗ് ആണ് വന്നേക്കുന്നത്. ഷോക്കിൻ്റെ ഉള്ളിലുണ്ടോ 2 ഷോക്കാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിലും 2 ഷോക്ക് വന്നത്. പക്ഷേ 2 ഷോക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഷോക്ക് ഒബ്സറും ഒരു ഡാമ്പറുമാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിങ്ക് റാഡൊക്കെ പോയിട്ടുണ്ട്. കൺട്രോൾ
സെറ്റപ്പ് കൺട്രോൾ ചെയ്യാനായിട്ട് ലിങ്ക് റാഡ് എല്ലാ കാര്യങ്ങളും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റ ബോഡിയാണ് കേട്ടോ, ഒറ്റ ബോഡിയാണ്, പാർട്സ് ആയിട്ടല്ല. ബാഹാറെ മറ്റേ 3S ഒക്കെ 2-3 പാർട്സാണ് വന്നേക്കണ. സസ്പെൻഷൻ കണ്ടത് ഇതാണ് സോൾഡ് ആക്സിൽ കേട്ടോ, ഇതാണ് സോൾഡ് ആക്സിൽ. അതാണ് മെറ്റൽ ഡ്രൈവ് ഷാഫ്റ്റാണ്. എല്ലാ സെറ്റപ്പും ഉണ്ട്. ബാറ്ററി അടിയിലാണ് ഇടുന്ന കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അടിപൊളി വണ്ടിയാണ് കേട്ടോ, കിഡിലെ വണ്ടിയാണ്, ഒരു രക്ഷയില്ല. ഇത് ബാക്ക് വീല് ലോക്കാണ് കേട്ടോ, 2 വീലും ലോക്കാണ്. ഡിഫറൻഷ്യൽ ബാക്കിലില്ല, ഒറ്റ സ്ട്രെച്ചിൽ പോയേക്കാണ്. അതുകൊണ്ട് തന്നെ ഷോക്ക് ഓപ്സർ നോക്കി, രക്ഷയില്ലാത്ത ഷോക്ക് ഓപ്സറാണ് കേട്ടോ. ഭയങ്കര സെറ്റപ്പാണ്, നല്ല ആക്ഷനാണ് വണ്ടിക്ക്, ഭയങ്കര ആക്ഷൻ. ഇതൊക്കെ ഇത്രയും ഹൈറ്റിൽ പൊങ്ങിയ വണ്ടി സാധനം പോവും ത്രോട്ട് കൊടുക്കാൻ നേരത്ത്. ഇങ്ങനെയാണ് പോണത്, അത്ര സെറ്റപ്പാണ്. 2 ഇങ്ങനെ പൊങ്ങിയുണ്ട് ഷോക്ക് ഓപ്സറിൻ്റെ. മോട്ടർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്, മോട്ടർ തേരിയാണ്. മോട്ടർ ട്രാക്സിൻ്റെ തന്നെ മോട്ടർ ESC ആണ് വന്നേക്കുന്നത്. അടിപൊളി സാധനമാണ് കേട്ടോ, മുതലാണ്. അടിപൊളി പൊളി സാധനം, ഒരു രക്ഷയില്ല. അവിടെ നല്ല ബമ്പർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പരസ്യമുണ്ട്. റിജിഡിൻ്റെ ലൈറ്റ് കിറ്റ് സാധാരണ ഇതിനില്ല, ലൈറ്റ് കിറ്റ് നമുക്ക് വെക്കാൻ പറ്റും, അതാണ് അവർ കൊടുത്തേക്കുന്നത്. ഇത് റിജിഡിൻ്റെ ഒരു കാറ്റഗറി, ഇതിൻ്റെ തന്നെ ഫോക്സ് കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടയർ സ്കെയിലൊക്കെ അടിപൊളി സ്കെയിലാണ്, ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഉള്ളിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് ഡിസ്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വണ്ടി വന്നേക്കണത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലെ ഗ്രാഫിക്സൊക്കെ അടിപൊളിയായിട്ട് റിജിഡിൻ്റെ ഗ്രാഫിക്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. പിന്നെ വണ്ടി മാരക പെർഫോമൻസാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഇത് അടിയിൽ മൊത്തം പ്ലാസ്റ്റിക്കും കാര്യങ്ങളാണ് വന്നേക്കുന്നത്. ഡ്രൈവ് ഷാഫ്റ്റൊക്കെ മെറ്റലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ലിങ്ക് റാഡും വന്നേക്കുന്നത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ, അതൊക്കെ പ്ലാസ്റ്റിക് തന്നെയാണ്. അതുകൊണ്ട് ഇതാണ് ബാറ്ററി ട്രേ, ഞാനൊന്ന് ഊരി കാണിച്ചു തരാം. ഇതാണ് ബാറ്ററിയുടെ ട്രേ, ഇങ്ങനെയാണ് ബാറ്ററി, ഇവിടെയാണ് ബാറ്ററി ഇടുന്നത്. ഇത് മെറ്റൽ ഡ്രൈവ് ഷാഫ്റ്റ്, സസ്പെൻഷൻ രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് മറ്റേ ഡിഫറൻഷ്യൽ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്, സെൻട്രൽ ഡിഫൊക്കെ വന്നേക്കുന്നത് അവിടെയാണ്. ഡയറക്റ്റ് ഡ്രൈവ് ഷാഫ്റ്റ് എന്നാണ് പറഞ്ഞത്. പിന്നെ കണക്ടർ ഇവിടെയാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ ഓയിൽ ഇരുന്നതിൻ്റെ ഒരു ലീക്ക് കാണിക്കുന്നുണ്ട്. കുറേ നാൾ ഇരുന്നതിന് ഈ പറഞ്ഞോണം വണ്ടിക്ക് ഓയിൽ ലീക്ക് വരും, ഷോക്കിനൊക്കെ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് റീബിൽഡ് ചെയ്താൽ അപ്പോൾ സെറ്റാവും. അതങ്ങനെയാണ്, അതിൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ ഇരിക്കുമ്പോൾ ഏത് വണ്ടിക്കായാലും അങ്ങനെ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇത് ഡിഫറൻഷ്യലുണ്ട്, 2 ഡിഫറൻഷ്യലുണ്ട്. ഇത് ബാക്കിൽ സോൾഡ് ആക്സിലാണ്, ഇത്ര ഉള്ള പ്രത്യേകത. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ റണ്ണിങ് വീഡിയോയിലേക്ക് പോവാം. എന്തായാലും റണ്ണിങ് വീഡിയോ അല്ല, നെക്സ്റ്റ് വീഡിയോ റണ്ണിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നെക്സ്റ്റ് കിടിലം വീഡിയോസ് ആയിട്ട് ഇനി അടുത്തത് ഇതിൻ്റെ ഞങ്ങൾ റണ്ണിങ് വീഡിയോ എന്തായാലും എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ആരെങ്കിലും വന്നാലാണ് എനിക്ക് റണ്ണിങ് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് റണ്ണിങ് വീഡിയോ ഇടും. നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് ഹിറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് അടിപൊളി ഒരു റോക്കറയുടെ വീഡിയോ വന്നിട്ടുണ്ട്. 2-3 വണ്ടി പുതിയത് വന്നിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, വണ്ടിയൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരാൻ പോകുന്നത് നമ്മുടെ റോക്കറയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് ഇത് ചെയ്യണം. ഇത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഈ വണ്ടി ചെറിയൊരു പണിയായിട്ടിരിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഇലക്ട്രോണിക്സ് ഒക്കെ മാറ്റണം. അതുപോലെ തന്നെ നമ്മുടെ സമിറ്റ് ഇരിപ്പുണ്ട്. ഈ വണ്ടിയൊക്കെ ഇപ്പോൾ ഈ വണ്ടി നമ്മുടെ ഫ്രണ്ട് ഇപ്പോൾ നമ്മുടെ നിന്ന് എടുത്തു, അപ്പോൾ അതൊന്ന് പണിത് സെറ്റാക്കി ഇറക്കണം. ഓക്കെ, നമ്മുടെ റോക്കറയുടെ വീഡിയോ നെക്സ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ X-Max ഉണ്ട്, നമ്മുടെ DBXL-ൻ്റെ കവറൊക്കെ മാറ്റി സെറ്റപ്പാക്കി കേനാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വീഡിയോ വേണമെങ്കിൽ പറയണം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.